അംറു ഇബ്നു ഹസ്ം റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിൽ മുസീബത്ത് ഏൽക്കുന്ന ഒരു മുഅ്മിനെ മറ്റൊരു മുഅ്മിൻ തഅസിയത്ത് നടത്തുകയായാൽ ആശ്വസിപ്പിച്ച് ക്ഷമ അവലംബിക്കുവാനും സഹിക്കുവാനും പ്രേരിപ്പിക്കുകയായാൽ അന്ത്യനാളിൽ കറാമത്തിൻ്റെ ഉടയാടകൾ അയാൾ അല്ലാഹു സുബ്ഹാനഹു വതആല അണിയിപ്പിക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങൾ പറയുന്നത്. അപ്പോൾ വലിയ പുണ്യമുള്ള സംഗതിയാണ് മുസീബത്തെ ഏറ്റ ഒരാളെ തഅസിയ നടത്തുക, ആശ്വസിപ്പിക്കുക എന്നുള്ളത്. തിരുജീവിതത്തിൽ അതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട് ധാരാളമായി. ബഷീർ ഇബ്നു അഖ്റബ അൽ ജുഹനി, അദ്ദേഹത്തിൻ്റെ പിതാവ് അഖ്റബ അൽ ജുഹനി ഉഹദിൽ ഷഹീദായി. അനാഥനായ ബഷീർ കരഞ്ഞുകൊണ്ടിരിക്കെ തിരുദൂതർ അവിടേക്ക് കടന്നു വരുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ഉസ്കുൻ, കരയാതിരിക്കൂ, അടങ്ങൂ. അമാ തർലാൻ അക്കൂന അന അബുക് വ ആയിഷത്തു ഉമ്മുക്, നിങ്ങളുടെ പിതാവ് ഞാനാണ്, ആയിഷ നിങ്ങളുടെ ഉമ്മയാണ്, അതിൽ നിങ്ങൾ തൃപ്തനല്ലേ എന്ന് ചോദിച്ചപ്പോൾ, ബല യാ റസൂലല്ലാ, അല്ലാഹുവിൻ്റെ റസൂലെ, അതെ എന്നാണ് ബഷീർ പ്രതികരിച്ചത് എന്നാണ്. ഇവിടെ പിതൃവിയോഗത്തിൽ വേദനിക്കുന്ന ബഷീർ ബിൻ അഖ്റബയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ചെന്ന് കണ്ട് ആശ്വസിപ്പിച്ചു. അവിടെ ആശ്വാസവചനം അമാ തർലാൻ അക്കൂന അന അബൂക് വ ആയിഷത്തു ഉമ്മുക് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രയോഗിച്ചത്. ഖുറത്ത് ബിൻ ഇയാസ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്. മദീനത്തെ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോടൊപ്പം കൂടിയിരിക്കുമ്പോൾ ഒരു ഉപ്പയും മകനും സദസ്സിൽ വരും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഈ ഉപ്പയുടെ പിന്നാലെ മകൻ വന്ന് അവിടെ പ്രത്യേകം ശ്രദ്ധ നേടിയിരുന്നു. കൊച്ചുമകനാണ്. പക്ഷേ ആ പുത്രൻ മരണപ്പെടുകയുണ്ടായി. അതോടുകൂടി ഈ പിതാവ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ നിന്ന് വിട്ടകന്ന് കഴിയുന്ന അവസ്ഥ ഉണ്ടായി. അപ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇയാളെ അന്വേഷിക്കുകയാണ്. നമ്മുടെ സദസ്സിൽ വരാറുള്ള ആ പിതാവും മകനും എവിടെ പോയി? അപ്പോൾ സഹാബികൾ പറഞ്ഞു, ആ പുത്രൻ മരണപ്പെട്ടു, അതോടുകൂടി പുത്ര വിയോഗത്താലുള്ള സങ്കടത്തിൽ അയാൾ വരാൻ കൂട്ടാക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളെ ആശ്വസിപ്പിച്ച വചനങ്ങൾ, യാ ഫുലാൻ അയ്യുഹുമ കാന അഹബ്ബ ഇലൈക്, അയാൾ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് രണ്ടിലേത് കാര്യം ഏറ്റവും ഇഷ്ടം? എന്നിട്ട് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഒന്ന്, അൻ തമത്ത ബിഹി ഉംറക്, മകനെ കൊണ്ട് ഈ ആയുഷ്കാലം സുഖിച്ച് ആസ്വദിച്ച് കഴിയലാണോ, അതല്ല ഔലാത്ത എത്തിയ ഖദൻ ഇലാ ബാബി മിൻ അബ്വാബിൽ ജന്നത്തി ഇല്ലാ വജത്തഹു ഖദ സബഖക ഇലൈഹി യഫ്തഹു ലക്. നാളെ പരലോക കോടതിയിൽ നിങ്ങൾ സ്വർഗ കവാടത്തിലേക്ക് ചെല്ലുമ്പോൾ
അവിടെ നിങ്ങളെ മുൻകടന്ന് നിങ്ങൾക്ക് സ്വർഗ്ഗകവാടം തുറന്നു തരാൻ ആ കുഞ്ഞ് അവിടെ ഉണ്ടാകലാണ് നിങ്ങൾക്ക് ഉത്തമം. രണ്ടിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്? ഇതാണ് നിസ്ലാസ്ലം മതങ്ങൾ ചോദിച്ചത്. അപ്പോൾ അയാൾ പറഞ്ഞത്, യാ റസൂലല്ലാ, ബൽ യസ്ബിഖുനി ഇലാ ബുവാബിൽ ജന്നത്തി ഫയഫ്തഹുഹാ ലി അഹബ്ബു ഇലൈ, എൻ്റെ മകൻ അന്ത്യനാളിൽ സ്വർഗകവാടത്തിൽ എന്നെ മുൻകടന്നെത്തി ആ സ്വർഗകവാടം എനിക്ക് തുറന്നു തരാൻ ഉണ്ടാവലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഫദാകലക്, അത് നിങ്ങൾക്കുണ്ടായിരിക്കും എന്നാണ്. അപ്പോൾ സഹാബികൾ ഇത് കേൾക്കുന്നുണ്ട്. അവർ ചോദിച്ചത്, ഞങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു ആനുകൂല്യം ഉണ്ടാവുക എന്നുള്ളതാണ്. ആ വ്യക്തി ചോദിച്ചത്, അവലി ഖാസത്തുൻ, ഇതെനിക്ക് പ്രത്യേകമാണോ എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇതെല്ലാവർക്കും ഉള്ളതാണ് എന്നാണ്. പുത്രവിയോഗത്തിൽ വേദന തിന്നുന്ന ആളുകൾ ക്ഷമാലുക്കളാണ് എങ്കിൽ അവർക്കൊക്കെയും ഇതുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ പരലോക കോടതിയിൽ മരണപ്പെട്ട മക്കൾ പിതാക്കളെ കാത്തു കഴിയും, രക്ഷിതാക്കളെ കാത്തു കഴിയും. എന്തിന്? അവർക്ക് സ്വർഗകവാടം തുറന്നു കൊടുക്കുവാൻ, അവരെ മുൻകടന്ന് അവിടേക്ക് എത്തുവാൻ എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീയിൽ നമ്മൾ വായിക്കുന്ന ഒരു വിഷയമാണ് മുസീബത്തേറ്റവരെ ആശ്വസിപ്പിക്കുക എന്നത്. ക്ഷമിക്കുവാനും സഹിക്കുവാനും അവരെ പ്രേരിപ്പിക്കുകയും അതിൻ്റെ പ്രതിഫലം അവരെ അറിയിക്കുകയും ചെയ്യുക എന്നുള്ളത്, അതാണ് തഅസിയ. ഇത് നമ്മൾ പ്രത്യേകം ഇവിടെ വായിക്കുന്നത് എന്തിനാണ്? ഇത് നമ്മൾ പ്രത്യേകം വായിക്കുന്നത് മുസീബത്തേറ്റതിൻ്റെ പേരിൽ വർഷാവർഷം ദുഃഖപ്രകടനങ്ങൾ, ഖേദപ്രകടനങ്ങൾ, നിലവിളികൾ, ആർത്തട്ടഹാസങ്ങൾ, ആയുധപ്രയോഗങ്ങൾ, ഇതൊക്കെയാണ് ചില കക്ഷികൾ ലോകത്ത് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആയുധങ്ങൾ കൊണ്ട് ശരീരം മുറിച്ച്, വെട്ടിപ്പരിക്കേൽപ്പിച്ച്, രക്തമൊലിപ്പിച്ച് പ്രകടനങ്ങളാണ്, ചങ്ങലകൾ. അതുകൊണ്ട് ശരീരത്തിൽ അടിച്ച് പരിക്കേൽപ്പിച്ച്, മുറിവേൽപ്പിച്ച്, രക്തമൊലിപ്പിച്ച് പ്രകടനങ്ങളാണ്. വർഷാവർഷവും ഖേദപ്രകടനത്തിൻ്റെ, ദുഃഖപ്രകടനത്തിൻ്റെ തുടർ കാഴ്ചകൾ, അതും കാലഘട്ടം പിന്നിടും തോറും പിരിമുറുക്കം കൂടി അനുശോചനത്തിൻ്റെ പുതിയ പുതിയ മുഖങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. ഇവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഹദീയെ അന്വേഷിക്കേണ്ടുന്നതായ അനിവാര്യത വരുന്നത്. ക്ഷമിക്കുവാൻ സഹിക്കുവാൻ വിധിയിൽ കൽപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. ഇമാം ഇബ്നുൽ ഖയ്യിമിനെ പോലുള്ള പണ്ഡിതന്മാർ സൗഭാഗ്യത്തിൻ്റെ നിദർശനമായി പറഞ്ഞത്, ലക്ഷണമായി പറഞ്ഞത്, ഇദ ഉഅ്തിയ ശക്കർ വൈദ ഉബ്തുലിയ സബർ വൈദ അദ്നബ ഇസ്തഗ്ഫർ എന്നാണ്. ഒരാൾ സൗഭാഗ്യവാനാകണമെങ്കിൽ അയാൾക്ക് മൂന്ന് ഗുണം ഉണ്ടാവണം. ഒന്ന്, നൽകപ്പെട്ട അയാൾ നന്ദി കാണിക്കണം, ശുക്ർ കാണിക്കണം. അതാണ് ഉഅ്തിയ, ഇദ ഉഅ്തിയ ശക്കർ. രണ്ട്, വൈദ ഉബ്തുലി, പരീക്ഷിക്കപ്പെട്ടാൽ സബർ, ക്ഷമിക്കണം. വൈദ അദ്ന, തെറ്റുകുറ്റങ്ങൾ വന്നു പോയാൽ ഇസ്തഗ്ഫർ, പാപമോചനത്തിന് വേണ്ടിയിട്ട് തേടണം. ഈ മൂന്ന് കാര്യങ്ങളിൽ ഒരാൾ ഒത്താൽ അയാൾ സൗഭാഗ്യവാനാണ്, സൗഭാഗ്യത്തിൻ്റെ ലക്ഷണങ്ങൾ തികഞ്ഞവനാണ് എന്നാണ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്. അതേപോലെ ഷെയ്ഖ് മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതും നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പോൾ വൈദ ഉത്തുലിയ സബർ, പരീക്ഷിക്കപ്പെട്ടാൽ ക്ഷമിക്കുക, സഹിക്കുക എന്നുള്ളതാണ് വേണ്ടത്.
فمن شاء اتخذ إلى ربه سبيلا وما تشاءون إلا أن يشاء الله إن الله كان عليما حكيما.